നമസ്കാരം എല്ലാവർക്കും, മലയാളി ടി വിയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, റിക്വസ്റ്റഡ് ആയിട്ട് വന്ന വീഡിയോ ആണ്. അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 4 അതെ നാളെ തന്നെ നമ്മുടെ സ്വീകരണ മുറികളിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പം നമ്മുടെ മലയാളി ടി വിക്ക് ലഭിച്ചിട്ടുള്ള കൺഫേംഡ് കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. 99-100% കൺഫേംഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിൻ്റെ പേര് മാത്രമാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. നമ്മൾ സോഴ്സിൽ നിന്ന് ലഭിച്ചതാണ്. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 4 വളരെയധികം പ്രത്യേകതകളോട് ഒരുങ്ങുന്ന ഒരു സീസണാണ്. നമുക്ക് വരും വീഡിയോസിലും ഈ വീഡിയോയിലും ഒക്കെ ആയിട്ട് പറയാം. ഏതായാലും മുംബൈ ഫിലിം സിറ്റിയിലെ മറാഠി ബിഗ് ബോസ് നടന്നുകൊണ്ടിരുന്ന സെറ്റിലാണ് നമ്മുടെ മലയാളം ബിഗ് ബോസ് ഇത്തവണ നടക്കാനായിട്ട് പോകുന്നത്. സെറ്റിൻ്റെ അകത്തെ വീടിൻ്റെ കാഴ്ചകളൊക്കെ ഞാനൊരു മുന്നേ ഒരു വീഡിയോ എക്സ്ക്ലൂസീവായിട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോയും കൂടി പോയി കാണാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് കൺഫേംഡായിട്ട് കിട്ടിയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ഒന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് സീരിയൽ മേഖലയിൽ നിന്ന് നവീൻ അറക്കലാണ്. നിരവധി ചാനലുകളിലെ സീരിയലുകളിലും സ്റ്റാർ മാജിക് റിയാലിറ്റി ഷോയിലൊക്കെ സുപരിചിതനാണ് നവീൻ അറക്കൽ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ്. രണ്ടാമത്തെ കണ്ടസ്റ്റൻറ്റ് ടെലിവിഷൻ മേഖലയിൽ നിന്ന് തന്നെയാണ് സുചിത്ര നായർ. ഏഷ്യനെറ്റിലെ വാനം പാടി എന്ന സീരിയലിലൊക്കെ ശ്രദ്ധേയമായ റോള് ചെയ്തിട്ടുണ്ട്. സ്റ്റാർ മ്യൂസിക് എന്ന ഷോയിലും ആങ്കറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മൂന്നാമത്തേതും സീരിയൽ മേഖലയിൽ നിന്ന് തന്നെയാണ് അനീഷ് രവി. കാര്യം നിസ്സാരം തുടങ്ങി നിരവധി സീരിയലുകളിലും സ്റ്റാർ മാജിക്കിലും ഒക്കെ വന്നിട്ടുള്ള വ്യക്തിയാണ് അനീഷ് രവി. നാലാമത്തെ കണ്ടസ്റ്റൻറ്റ് അപർണ മൽബറിയാണ്. ഒരു വിദേശിയായ മലയാളി വനിത എന്നൊക്കെ നമുക്ക് പറയാം. അവർ വരുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ബിഗ് ബോസിൽ വരാൻ പോകുന്നൊരു ഹോമോസെക്ഷൽ കണ്ടസ്റ്റൻ്റ് കൂടി ആയിരിക്കും. അഞ്ചാമത്തെ ആൾ സൂരജാണ്. സൂരജിനെ നമുക്ക് ഒറ്റ പേര് മതി മനസ്സിലാവാൻ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. അതുകൂടാതെ തന്നെ നിരവധി ഷോസിലും സിനിമകളിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അടുത്ത കണ്ടസ്റ്റൻറ്റ് എന്ന് പറയുന്നത് കുട്ടി അഖിലാണ്. കുട്ടി അഖിലും ഏഷ്യനെറ്റിൻ്റെ ഫേസ് തന്നെയാണ്. കോമഡി സ്റ്റാർസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുള്ള കുട്ടി അഖിലാണ് അടുത്ത ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അടുത്ത ആൾ ജിയ ഇറാനിയാണ്. ഒരു സോഷ്യൽ മീഡിയ പേഴ്സണാലിറ്റിയാണ് ജിയ ഇറാനി. ജി ഇറാനി വരുമെന്ന് തന്നെയാണ് നമുക്കറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അടുത്ത കണ്ടസ്റ്റൻറ്റ് സിനിമാ സീരിയൽ മേഖലയിൽ നിന്ന് ലക്ഷ്മിപ്രിയയാണ്. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പളുങ്ക് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ ഒരു സീരിയലിലും ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തത് എന്ന് പറയുന്നത് ജാനകി സുധീറാണ്. ഒരു മോഡലും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും ഒക്കെയാണ് ജാനകി സുധീർ. ജാനകി സുധീറാണ് മറ്റൊരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഡെയ്സി ഡേവിഡാണ്. ഡെയ്സി ഡേവിഡ് ഒരു ഫോട്ടോഗ്രാഫറാണ്. വളരെയധികം ഫോളോവേഴ്സ് ഒക്കെ ഉള്ളൊരു സോഷ്യൽ മീഡിയ പേഴ്സണാലിറ്റി കൂടിയാണ്. അപ്പം ഡെയ്സി ഡേവിഡാണ് ബിഗ് ബോസ് മലയാളം സീസൺ 4 വരാനായിട്ട് പോകുന്ന മറ്റൊരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അടുത്ത കണ്ടസ്റ്റൻറ്റും ഒരു മോഡലാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ജാജു ജയസ് ആണ് അടുത്ത ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കൺഫേംഡ് 99-100% കൺഫേംഡായിട്ട് കിട്ടിയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഇവരൊക്കെയാണ്. ഇനിയുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് കൂടിയുണ്ട്. നമ്മൾ കിട്ടുന്ന മുറയ്ക്ക് അതും മാക്സിമം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു ബിഗ് ബോസിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷത എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് സീസണേ പോലെയല്ല, മുംബൈയിൽ വെച്ചിട്ടാണ് ഈ വർഷം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സെറ്റാണ്. ഞാൻ ഫോട്ടോസിൽ കാണിച്ചതുപോലെയുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സെറ്റിങ്സാണ് ഇത്തവണ വരുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസ് ടീമിനുള്ള നമ്മുടെ അഭിഷേക് മുഖർജിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് യൂത്ത് കണ്ടസ്റ്റൻസ് ആണ് ഇത്തവണ കൂടുതൽ. വളരെ എനർജറ്റിക് ആയിട്ടുള്ള ടാസ്കുകളായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ 4 കാണാൻ പോകുന്നതെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ ടാസ്കുകളിലും ഒക്കെ പ്രേക്ഷകർക്കൊരു എതിരഭിപ്രായം ഇപ്പോൾ പലരും പ്രകടിപ്പിക്കുന്നതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ വളരെ മികച്ച ടാസ്കുകളൊക്കെ ആയിട്ടായിരിക്കും ഈ വർഷത്തെ ബിഗ് ബോസ് വരുന്നതെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. കണ്ടസ്റ്റൻസിനെ നമ്മൾ കണ്ടിടത്തോളം വളരെ മികച്ച കണ്ടസ്റ്റൻസ് തന്നെയാണ്. അതിനൊപ്പം തന്നെ ബിഗ് ബോസ് മേക്കേഴ്സും കൂടി ചേർന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു സീസൺ തന്നെ ആയിരിക്കും ബിഗ് ബോസിൽ ഇത്തവണ വരാനായിട്ട് പോകുന്നത്. ഇത്തവണ ഒരു തീം ബേസ് ചെയ്തിട്ടൊക്കെയാണ് ബിഗ് ബോസ് ഹൗസ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് നാളെ ഷോയുടെ ലോഞ്ചിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തവണ അവർ കൂടുതലും യൂത്ത് കണ്ടസ്റ്റൻസിനെയാണ് എടുത്തിരിക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രീസ് ഉണ്ടാവും എന്നറിഞ്ഞിട്ടുണ്ട്. 15 കൂടുതൽ നാളത്തെ ദിവസം തന്നെ ഷോയിലേക്ക് എൻ്റർ ചെയ്യുമെന്നുമാണ് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇപ്പം നാളത്തെ ഷോയിലേക്ക് വേണ്ടിയുള്ള ഡാൻസ് പ്രാക്ടീസുകളും സ്കിറ്റ് പ്രാക്ടീസും ഒക്കെ നടന്നിട്ടുണ്ട്. ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാളെയും ഷൂട്ട് ഉണ്ടാവും എന്നൊക്കെയാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ എത്രത്തോളം എക്സൈറ്റഡ് ആണ് ബിഗ് ബോസ് മലയാളം സീസൺ 4 എന്നുള്ളത് നിങ്ങൾ താഴെ നിങ്ങളുടെ കമൻറ്റിൽ പറയുക. ഈ ഒരു ഗ്രൂപ്പ് ഓഫ് കണ്ടസ്റ്റൻസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ കൂടെ നിങ്ങൾ പറയുക. ടെലിവിഷൻ മേഖലയിൽ നിന്നും ഇൻസ്റ്റഗ്രാം ഓർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിങ് മേഖലയിൽ നിന്നുമാണ് ഒരുപാട് പേര് ഇത്തവണ വന്നിരിക്കുന്നത്.
ഇനിയും ആൾക്കാരുണ്ട്, അതായത് ഈ ഇൻഫ്ലുവൻസർ യൂട്യൂബർ ഇൻസ്റ്റാഗ്രാം ആ ഒരു കാറ്റഗറിയിൽ നിന്ന് ഇനിയും ആൾക്കാരുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത് വളരെ നമുക്ക് ഒരു ഒട്ടേറെ സുപരിചിതരായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ അതുപോലെ തന്നെ സീരിയൽ സിനിമ താരങ്ങളെയൊക്കെയാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നാളെ രാത്രി 7 മണിക്കാണ് ബിഗ് ബോസ് മലയാളം സീസൺ 4 ടെലികാസ്റ്റിംഗ് തുടങ്ങുന്നത്. ഇത്തവണ വളരെ ഒരു മികച്ച പ്രത്യേകത കൂടിയുണ്ട്, 24/7 സ്ട്രീമിംഗും കൂടി ഹോട്ട്സ്റ്റാർ OTT പ്ലാറ്റ്ഫോമിൽ നടക്കുന്നുണ്ട്. അപ്പം അത് താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രിപ്ഷനിലൂടെ അതും കാണാനായിട്ട് സാധിക്കും. അപ്പം ഏതായാലും മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ വളരെ അധികം പ്രത്യേകതകളോടുകൂടി തുടങ്ങാനായിട്ട് പോകുന്ന ഒരു സീസണാണ് ഈ ഒരു സീസൺ. ഒരുപാട് പേര് വലിയൊരു പ്രൊമോഷൻ ചാനലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ള കംപ്ലയിൻ്റൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ ആ കംപ്ലയിൻ്റൊക്കെ സീസൺ തുടങ്ങിയതിന് ശേഷം ഇല്ലാതെയാവും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സീസൺ ആവും എന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ ഒരു സീസണെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രഡിക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.